ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്കൊരു ചൂരത്തല കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്കിത് കറി വെക്കുന്ന രീതി കാണിക്കാം. ഇങ്ങനൊരു ഉരുളി അടുപ്പത്ത് വെച്ചു. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഏറി ഒഴിച്ചു. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ പുളി ഇവിടെ നല്ലതുപോലെ തിളച്ച് ആ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഇതിനകത്തിലേക്ക് ഒരു കപ്പ് ചെറിയ ഉള്ളിയാണ് നമ്മൾ ഒരു കപ്പ് ചെറിയ ഉള്ളിയാണ് ഇട്ടിരിക്കുന്നത്. ഇതിനകത്തിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുകയാണ് ഇഞ്ചി വെളുത്തുള്ളി, അതിട്ട് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് ഒരു 2 പച്ചമുളക് അരിഞ്ഞതാണ്. നമുക്ക് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ സാദാ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉലുവാപ്പൊടി, ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, 1/4 സ്പൂൺ കായപ്പൊടി. ഇത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതിനാണ് ഞാൻ കായപ്പൊടി ചേർത്തത്. നമ്മുടെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് ഈ പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി എടുക്കണം, പച്ചമണമെല്ലാം ഒന്ന് മാറുന്നിടം വരെ. നമ്മൾ തീ കുറച്ച് തന്നെ ഇടണം, പൊടിയാണ്, അത് കരിഞ്ഞു പോകരുത്. ഇതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, നമ്മുടെ മീൻ്റെയൊക്കെ അനുസരിച്ച്. നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറി അതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തിലേക്ക് ഒരു തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചതാണ് നീളത്തിൽ, അതും കൂട്ടൊന്ന് തിളക്കട്ടെ. ഇനി നമുക്കിതിനകത്തിലേക്ക് നമ്മുടെ തലയിട്ട് കൊടുക്കാം. തലയിട്ട് ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി സെറ്റാക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. കണ്ടോ, നമ്മുടെ മീൻ ഇവിടെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് ഞാൻ കുറച്ച് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി ഇതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടെ ഒന്ന് തിളയ്ക്കണം. അങ്ങനെ നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഉപ്പും പുളി എരിവൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റുണ്ട്. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.